ഹലോ വെൽക്കം ടു മൈ ചാനൽ. വെൽക്കം ടു ബഡിവിഷൻ ചാനൽ. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഐഫോൺ 12 പ്രോ ആൻഡ് 12 ഇറ്റ്സ് എ ന്യൂ പ്രോഡക്റ്റ്. വെരി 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 നൈസ് പ്രോഡക്റ്റ്. ഇതിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ ഇതുവരെ ഇറക്കിയിരിക്കുന്ന എല്ലാ ഫോണുകളിൽ നിന്നും വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ നല്ല രസമുള്ള സ്മോൾ സൈസ് ആയിട്ടുള്ള ഫോണുകളാണ് ഇപ്രാവശ്യം ഇറക്കിയിരിക്കുന്നത്. പ്രത്യേക ഒരു കാര്യം പറയേണ്ട, ഈ ഫോണിന്റെ ഇതിനകത്ത് ചാർജറോ ഇയർഫോണോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ചെറിയ ചെറിയ ബോക്സ് ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല കളറാണ്, നല്ല രസമുള്ള കളറുകളാണ്, നല്ല മോഡലുകളാണ് വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, ആപ്പിൾ ആദ്യമായിട്ട് 5G സീരീസിൽ ഇറങ്ങുന്ന ഫോണുകളാണ്. ആപ്പിളിന്റെ ആദ്യത്തെ 5G ഫോണാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റിൽ നല്ല ഒരു ഡിമാൻഡുള്ള ഒരു ഫോണാണ് ആപ്പിളിന്റെ 12 പ്രോ 12. ഏറ്റവും നല്ല ക്വാളിറ്റി കളർ, ബ്ലൂ കളർ നല്ല കളറാണ്. ബ്ലൂ കളർ നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഗ്രാഫിറ്റ്, സിൽവർ, ഗോൾഡ് കളർ, ഇങ്ങനെ 4 കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 12 അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീൻ, ബ്ലൂ, ബ്ലാക്ക്, റെഡ് എന്നീ കളറുകളിലാണ് 12 അവൈലബിൾ ആയിട്ടുള്ളത്. ഓപ്പൺ പീസ് ഞാനൊന്ന് ജസ്റ്റ് നിങ്ങളെ തുറന്ന് കാണിക്കാം. ഇത് ഗോൾഡൻ കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഓപ്പൺ ചെയ്യുന്ന ഗോൾഡൻ കളറാണ്. സാധാരണ ആപ്പിളിൽ വരുന്നത് ഫുള്ളി ഫോൾഡിങ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറാണ് വരുന്നത്. ഇത് സ്ക്രീനിൽ മാത്രമായിട്ട് ഒരു വൈറ്റ് കളറും പിന്നെ വേറെ പ്ലാസ്റ്റിക് ഒന്നും തന്നെ ഇല്ല. ബോക്സിനകത്ത് ഒരു ചാർജറും അതിൻ്റെ ഒരു കേബിൾ മാത്രമേ ഉള്ളൂ. ഒരു C ടൈപ്പ് കേബിൾ മാത്രമേ. C ടൈപ്പ് കേബിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എവിടെ എല്ലാ ഡിവൈസിനും കണക്ട് ചെയ്യുന്നത് C ടൈപ്പ് കേബിളാണ്. അതുകൊണ്ട് ഒരു C ടൈപ്പ് കേബിൾ മാത്രമേ ആപ്പിൾ തന്നിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഇതിലില്ല. എന്തുകൊണ്ടും നല്ലൊരു ഫോണാണ് ഐഫോൺ 11 പ്രോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക.